ആദ്യം ട്രാൻസിസ്റ്റർ, എമിറ്റർ, ബേസ്, കളക്ടർ ഫിക്സ് ചെയ്യാം. ഇനി R1 എന്ന് പറയുന്നത് ബേസിൽ നിന്നുള്ള റെസിസ്റ്ററാണ്. R1 നമ്മൾ എടുത്തിട്ടുള്ളത് 100 കിലോ ഓം. അതാണ് ബ്രൗണ്, ബ്ലാക്ക്, യെല്ലോ. R2 എന്ന് പറയുന്നത് 22 കിലോ ഓം ആണ് എടുത്തിട്ടുള്ളത്. അതാണ് റെഡ്, ഓറഞ്ച്. പിന്നെ RC എന്ന് പറയുന്നത് 2.2 കിലോ ഓം. അതാണ് റെഡ്. ഇനി ഇതിൻ്റെ RE നമ്മൾ വിത്ത് ഫീഡ്ബാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ RE എന്ന് പറയുന്നത് 470 ആണ് എടുക്കേണ്ടത്. അത് യെല്ലോ, വയലറ്റ്, ബ്രൗണ്. ഇനി വിത്തൗട്ട് ഫീഡ്ബാക്ക് ചെയ്യുമ്പോഴാണ് 470 RE എടുക്കേണ്ടത്. വിത്ത് ഫീഡ്ബാക്ക് ചെയ്യുമ്പോൾ ഇതിനെ ഫ്രാക്ഷൻ ചെയ്തിട്ട് RE എന്ന് പറയുന്നത് നമ്മൾ 100 ഓമും 330 ഓം. 100 ഓം എന്ന് പറയുന്നത് ബ്രൗണ്, ബ്ലാക്ക്, ബ്രൗണ്. 330 എന്ന് പറഞ്ഞാൽ റെഡ്, ഓറഞ്ച്, ബ്രൗൺ ആണ്. അത് ആ രണ്ട് റെസിസ്റ്റേഴ്സും സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അതേ കാലിൽ നിന്ന് തന്നെ രണ്ട് കപ്പാസിറ്റർ, അതായത് നമ്മൾ എടുത്തിട്ടുള്ള കപ്പാസിറ്റർ CE എന്ന് പറയുന്നത് 20 മൈക്രോ ഫാരഡ് ആണ്. അപ്പോൾ 10 മൈക്രോ ഫാരഡ് കപ്പാസിറ്റേഴ്സ് പാരലായിട്ട് കണക്ട് ചെയ്തിട്ട് ആ കണക്ഷൻ ചെയ്യുക. പിന്നെ ബേസിൽ നിന്ന് ഒരു കപ്പാസിറ്റർ CE എന്ന് പറയുന്നത് 5 മൈക്രോ ഫാരഡിൻ്റെ, അത് അപ്രോക്സിമേറ്റ് ചെയ്തിട്ട് 4.7 മൈക്രോ ഫാരഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ CC എന്ന് പറയുന്നത് 10 മൈക്രോ ഫാരഡാണ്. അതിൻ്റെ കാലിൽ നിന്നും ഗ്രൗണ്ട് കൊടുത്തിട്ട് നമ്മൾ ഔട്ട്പുട്ട് മെഷർ ചെയ്യുക. ഇൻപുട്ട് എന്ന് പറയുന്നത് ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ 4.7 മൈക്രോ ഫാരഡിൻ്റെ ആ കപ്പാസിറ്ററിനും ഗ്രൗണ്ടുക്കും വെച്ച് മെഷർ ചെയ്യുക. പിന്നെ ഫങ്ഷൻ ജനറേറ്റർ എന്നുള്ളത് ഇൻപുട്ടിക്കും, അതായത് ഈ കപ്പാസിറ്ററിൻ്റെ അതേ പോയിൻറ്റിക്കും ഗ്രൗണ്ടിക്കും വെച്ച് മെഷർ ചെയ്യുക. പിന്നെ പ്ലസ് VCC, മൈനസ് VCC, പ്ലസ് VCC ഇവിടെ കൊടുക്കുക, മൈനസ് ഇവിടെ കൊടുക്കുക, ഗ്രൗണ്ടിലും കൊടുക്കുക. ഇത്രയാണ് RC സിംഗിൾ സ്റ്റേജ് ആംപ്ലിഫയറിൻ്റെ കണക്ഷൻ.